ഹലോ ഗൈസ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പം ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബൈക്കിൻ്റെ ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട്. ആ സൗണ്ടാണ് നിങ്ങൾ കുറച്ച് മുമ്പ് കേട്ടത് കണ്ടാ. നല്ല സൗണ്ടായിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട് വന്നു കഴിഞ്ഞാൽ ഒന്നും ചെയ്യാനില്ല. നേരെ ടൈമിംഗ് ചെയിൻ ഫുൾ അസംബ്ലി മാറുക. ടൈമിംഗ് ചെയിനും അതിൻ്റെ മൂന്നാല് ഗിയർ പുള്ളി, ടൈമിംഗ് ചെയിൻ കയറ്റിയിടുന്ന പുള്ളി അഥവാ ഗിയറും കിട്ടും. ഒരു കിറ്റിൽ തന്നെ ഉണ്ട്, ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ടൈമിംഗ് ചെയിൻ റീപ്ലേസ് ചെയ്യുന്ന വീഡിയോ ആണ്. അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് വിടാം. അപ്പോൾ വണ്ടി നമ്മൾ, അതാണ് സൗണ്ട്. ഞാൻ ഓൾറെഡി ഈ സൈഡിലത്തെ കവർ അഴിച്ചു വെച്ചിട്ടുണ്ടായിരുന്നു കണ്ടോ, സൈഡ് കവർ അഴിച്ചു വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ മൂന്ന് ബോൾട്ടും മൂന്ന് ലെങ്ത്തിലുള്ള ബോൾട്ടാണ്. അപ്പോൾ നിങ്ങൾ അഴിക്കുമ്പോൾ അത് കറക്റ്റായിട്ട് നോക്കുക. ഇനി നമുക്ക് അഴിക്കാനുള്ളത് പറഞ്ഞാൽ ഈ ഒരു പുള്ളി അയക്കണം, ആൾട്ടർനേറ്റർ പുള്ളി അഴിച്ചെടുക്കണം. ഈ ആൾട്ടർനേറ്റർ പുള്ളി അഴിച്ചെടുത്ത് കഴിഞ്ഞാൽ മാത്രമേ ഇതിൻ്റെ ബാക്കിലൊരു കവർ വരുന്നുണ്ട്. അപ്പോൾ ഞാൻ വഴി അത് കാണിച്ചു തരാം. അഴിച്ചു കഴിഞ്ഞാൽ അപ്പോൾ അത് അഴിക്കണ ടൂൾ എന്ന് പറഞ്ഞാൽ ഈ ആൾട്ടർനേറ്റർ പുള്ളി അഴിക്കണമെന്ന് പറഞ്ഞാൽ ആദ്യം ഈ ഒരു 14 നട്ട്, ഈ ഒരു 14 നട്ട് ഞാൻ ഇപ്പം ജസ്റ്റ് ലൂസാക്കി വെച്ചിട്ടുണ്ട്. ഇനി അഴിച്ചെടുക്കുമ്പോൾ ബാക്കി ജസ്റ്റ് ഇങ്ങനെ അഴിച്ചെടുത്താൽ മതി. അത് അഴിച്ചെടുക്കുന്ന സമയത്ത് നമ്മളിവിടെ ഈ രണ്ട് സൈഡ് ലോക്ക് ചെയ്ത് പിടിക്കണം. ഈ ഒരു സൈഡിലുണ്ടോ, ഈ രണ്ട് സൈഡ് അടിച്ച് പുള്ളർ വെച്ചിട്ട് ലോക്ക് ചെയ്യണം. ഞാൻ തൽക്കാലം വീട്ടിൽ പുള്ളർ ഇല്ലാത്ത കാരണം ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് ഈ ഒരു ഭാഗത്ത്, ഇവിടെ ഈ നമ്മളെ ചേസിൻ്റെ ഈ ഫ്രെയിമിൽ ജസ്റ്റ് ഈ ഒരു ഭാഗത്ത് ഇങ്ങനെ ലോക്ക് ചെയ്ത് വെച്ചിട്ടാണ് അയച്ചെടുത്ത്. ജസ്റ്റ് എന്തെങ്കിലും അല്ലെങ്കിൽ ഹോൾഡ് ചെയ്ത് പിടിച്ചാൽ മതി, ഇങ്ങനെയൊക്കെ ഹോൾഡ് ചെയ്ത് പിടിച്ചിട്ട് അയച്ചെടുക്കുക. അപ്പോൾ 14 നട്ട് അയച്ചെടുത്തിട്ടുണ്ട്. അതിന് ശേഷം ഇതുപോലത്തെ പുള്ളർ വെച്ചിട്ട് ഹീറോ ഹോണ്ടയുടെ തന്നെ സാധനം കിട്ടും, പുള്ളർ വാങ്ങാൻ കിട്തും. ഞാൻ ഇത് ഓൺലൈനിൽ വരുത്തിച്ചാണ്, ഇത് ഹീറോ ഹോണ്ട എന്നൊക്കെ എഴുതിയിട്ടുണ്ട്, ഇതിൽ പഞ്ച് ചെയ്തിട്ടുണ്ട് കണ്ടാ എച്ച് ഹോണ്ട. ഈ ഒരു സൈസ് എന്ന് പറഞ്ഞാൽ ഇതിലിവര് സൈസ് കറക്റ്റ് കൊടുത്തതായിട്ട് എനിക്ക് കാണുന്നില്ല. അന്ന് 21 തോന്നുന്നു എനിക്ക്, കറക്റ്റ് ഓർമ്മയില്ല. ഞാൻ കുറച്ച് മുമ്പ് വാങ്ങിയത് നട്ട്. ഈ 14 നട്ടിങ് അഴിച്ചെടുക്കണം കേട്ടോ. ഞാൻ ജസ്റ്റ് ലൂസാക്കി അറ്റത്ത് കൊണ്ടുവന്ന് വെച്ചിട്ടുണ്ടോ, ജസ്റ്റ് കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ ഞാൻ നട്ട് ലൂസാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ഈ ടൈമിംഗ് ചെയിൻ്റെ ടൂൾ, ഈ ടൂളിൻ്റെ അറ്റത്ത് രണ്ട് ക്യാപ്പ് ഉണ്ടാവും കേട്ടോ. ഈ ക്യാപ്പ് അഴിച്ചെടുക്കുക. ക്യാപ്പ് അഴിച്ചിട്ട് നമ്മൾ ഇതിലേക്ക് കയറ്റി കൊടുക്കണം. ഇതിലേക്ക് കയറ്റി കൊടുക്കുക, നേരെ ഓപ്പോസിറ്റ് ഡയറക്ഷനിലാണ് കയറ്റിണ്ടോ. നട്ടിന് നമ്മൾ നോർമലി നട്ട് ടൈറ്റ് ചെയ്യുന്ന വിധത്തിൽ നിന്നാണ്. നോർമലി നട്ട് ടൈറ്റ് ചെയ്യുക എന്ന് പറഞ്ഞാൽ ഇതിങ്ങനെ ആൻറ്റി ക്ലോക്ക് വൈസ് അല്ലേ, അല്ല ക്ലോക്ക് വൈസിലേക്കാണ് ടൈറ്റ് ചെയ്യേണ്ട. ക്ലോക്ക് വൈസിലേക്കാണ് നമ്മൾ നട്ട് ടൈറ്റ് ചെയ്യുക. ക്ലോക്ക് വൈസ് ടൈറ്റ് ചെയ്യും. അതുപോലെ അതിൻ്റെ നമ്മൾ ടൂൾ എന്ന് പറഞ്ഞാൽ സ്പെഷ്യൽ ടൂള്, ടൂള് കുറച്ച് ഉള്ളിലേക്ക് ഇതാക്കി വെക്കുക, ഉള്ളിലേക്ക് ഇറക്കി വെക്കുകയുണ്ട്. ഈ ഒരു ബാക്ക് വശം, ഈ ടൈറ്റ് ചെയ്യണ ഈ ഭാഗം ഉണ്ടല്ലോ, ഈ ഒരു ടീറോഡ് ബാക്കിലേക്ക് ഇറക്കി വെച്ച് ഈ ഒരു ഹോൾ വരും. അത് അല്ലെങ്കിൽ ഈ ഹോൾ ഇവിടെ സെൻട്രലിൽ ബോൾട്ടിൽ തട്ടാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഇട്ടിട്ട് കറക്റ്റ് നേരെ ഓപ്പോസിറ്റാണ് ഡേറ്റ് ചെയ്യേണ്ട, ആൻറ്റി ക്ലോക്ക് വൈസ്. ആൻറ്റി ക്ലോക്ക് വൈസാണ് ഈ പുള്ളർ ഈ ഫ്ലൈ വീലിലേക്ക്, ഫ്ലൈ വീൽ എന്നൊക്കെ പറയണ്ടോ, ആൾട്ടർനേറ്റർ ഫ്ലൈ വീൽ എന്നൊക്കെ പറയും, ഇതിലേക്ക് ആൻറ്റി ക്ലോക്ക് വൈസ് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. മാക്സിമം അങ്ങോട്ട് ടൈറ്റ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, നമ്മളത് ടൈറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം നമ്മൾ ഈ പുള്ളറിൻ്റെ ഈ ലിവർ അഥവാ ഈ ടീറോഡ് ഫുൾ ടൈറ്റ് ചെയ്ത് ഇങ്ങോട്ട് തിരിക്കുക, ക്ലോക്ക് വൈസ് തിരിക്കുക. ക്ലോക്ക് വൈസ് തിരിക്കുന്ന സമയത്ത് നമ്മൾ ജസ്റ്റ് വണ്ടി എന്ത് ചെയ്യും, ഗിയറൊന്ന് ന്യൂട്രൽ ഗിയറിലിട്ട് വെക്കുക. അപ്പോൾ ഓൾറെഡി ന്യൂട്രലേ ഉണ്ടായിരുന്നു. അപ്പോൾ ടൈറ്റ് ചെയ്തിട്ട് ഈ പുള്ളി ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം, പുള്ളി ജസ്റ്റ് ഒന്ന് ഹോൾഡ് ചെയ്ത് പിടിച്ചതിന് ശേഷം ഇത് ടൈറ്റ് ചെയ്ത് കൊടുക്കുക. ഈ ലിവർ ടൈറ്റ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ പുള്ളി ഓട്ടോമാറ്റിക് ആയിട്ടെങ്കിൽ പുറത്തേക്ക് വരും. നമ്മളിത് അങ്ങോട്ട് ടൈറ്റ് ചെയ്തതനുസരിച്ച് ആ ഷാഫ്റ്റിലേക്കാണ് ടൈറ്റ് ചെയ്യുന്നത് ഈ ടീറോഡ്. അപ്പോൾ ഈ പുള്ളി ഇങ്ങോട്ടേക്ക് തള്ളി തള്ളി ഇങ്ങോട്ട് വരും. ടൈറ്റ് വേണ്ട, പുള്ളി അങ്ങനെ കഴിഞ്ഞ് പോകുന്നുണ്ട്. പുള്ളി കഴിഞ്ഞ് പോകുന്നുണ്ട്. അപ്പോൾ പുള്ളിക്ക് ഇത് ഇവിടെ ഒരു ലോക്ക് ഉണ്ട് കേട്ടോ, ഉള്ളിൽ ഒരു ലോക്കിംഗ് സെറ്റപ്പ് ഉണ്ട് കണ്ട, ഒരു ടീ കട്ട ഒരു ചെറിയൊരു ഗാഡിയുണ്ട്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അത് അയച്ച് വെച്ചതിന് ശേഷം ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. മാഗ്നറ്റ് ആയതുകൊണ്ട് മാഗ്നറ്റ് ഇപ്പം ടെമ്പർ പെർമനൻറ്റ് മാഗ്നറ്റ് ആയതുകൊണ്ട് ആ ബോൾട്ടൊക്കെ അതിൽ പറ്റി പിടിച്ച്. അപ്പോൾ നമ്മൾ താഴെയും മേലെയും വരുന്ന ഈ രണ്ട് സ്ക്രൂ, ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്, അതുപോലെ താഴെ ഒരു സ്ക്രൂ ഉണ്ട്, താഴെ ഇവിടെ ഒരു സ്ക്രൂ ഉണ്ട്. ആ സ്ക്രൂ കൂടി ഞാൻ അയച്ചെടുത്തിട്ട് അയച്ചെടുത്തതിന് ശേഷം നമുക്ക് സൈഡിൽ നിന്ന് പതുക്കെ തിക്കി കൊടുക്കുക. ആദ്യം ഈ ഒരു സൈഡ്, ഈ ഒരു സൈഡിൽ നിന്ന് തിക്കിക്കഴിഞ്ഞാൽ മാക്സിമം കിട്ടും. ഈ ഒരു സൈഡിലാണ് തിക്കാനുള്ള ഗ്യാപ്പ് ഉള്ളത് കണ്ടാ. അപ്പോൾ അവിടെ തിക്കിക്കഴിഞ്ഞാൽ നമുക്ക് ഇങ്ങോട്ട് പുറത്തേക്ക് കിട്ടും കണ്ടാ. കോയിൽ മൊത്തത്തിൽ ഇതിൽ നിന്ന് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല, ഈ ഒരു പ്ലേറ്റിൽ നിന്ന് അഴിച്ചെടുക്കേണ്ട ആവശ്യമില്ല വേണ്ടാ. ഈ മേലത്തെയും താഴത്തെ ഈ കവറിൻ്റെ ഈ വലിയ കവറിൻ്റെ രണ്ട് സ്ക്രൂ മാത്രം അഴിച്ചെടുത്തിട്ട് പതുക്കെ ഇട്ട് വലിക്കുക. അതുപോലെ ഈ അർത്തിൻ്റെ വയറും, ഈ പോകുന്ന കോയിലിന് പോകുന്ന ഇതിൻ്റെ വയറും അതിൻ്റെ അർത്ത് വയറും നമ്മൾ ശ്രദ്ധിക്കണം, അത് പൊട്ടിപ്പോകാതെ നോക്കണം. അപ്പോൾ ഇങ്ങനെ പതുക്കെ വലിച്ചു എടുക്കുക. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ഒരു ഓയിൽ സീൽ വരുന്നുണ്ട് കണ്ടാ, ഇതിൻ്റെ അടിയിൽ ഒരു ഓയിൽ സീൽ വരുന്നുണ്ട് കണ്ട. കറക്റ്റ് ശ്രദ്ധിച്ച് കഴിഞ്ഞാൽ കാണാൻ പറ്റും. ഈ മുമ്പ് ബോണ്ടിട്ട് കയറ്റിയിട്ടുണ്ട്. അപ്പോൾ കണ്ട ആ ഓയിൽ സീൽ അതൊക്കെ എടുത്ത് നമുക്ക് പുതിയ ഇടണം. അപ്പോൾ നോക്കാം. അപ്പോൾ നമുക്കിത് മാറ്റി വെച്ചതിന് ശേഷം കാണാം ടൈമിംഗ് ചെയിൻ മൊത്തം കാണാൻ കണ്ടാ.
ടൈമിംഗ് ചെയിൻ്റെ അതിൻ്റെ ഇതൊക്കെ കാണാം. അപ്പോൾ അതിന് മുമ്പ് നമുക്ക് ജസ്റ്റ് എന്ത് ചെയ്യും, ഇവിടുത്തെ കവറും ഇവിടെ ഒരു കവറുണ്ട്, ഈ ഹെഡിൻ്റെ ഭാഗത്ത് ഈ ഒരു കവർ, ഈ ഒരു കവർ അപ്പുറത്ത് ബോൾട്ട്, ഇതിൻ്റെ ബോൾട്ട് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡിലാണ് വരിക, അപ്പുറത്തെ സൈഡിലാണ് ബോൾട്ട് വരിക. അപ്പോൾ ആ ബോൾട്ട് അയച്ചിട്ട് ഈ ഒരു കവറും കൂടി അയച്ചെടുക്കണം. എന്നിട്ട് കറക്റ്റ് ടൈമിംഗ് കറക്റ്റ് മാർക്കിൽ വെച്ചതിന് ശേഷം, ടൈമിംഗ് കറക്റ്റ് മാർക്കിൽ വെച്ചതിന് ശേഷമാണ് ടൈമിംഗ് ചെയിൻ അയച്ചെടുക്കേണ്ടത്. അതുപോലെ തിരിച്ചിടുമ്പോൾ അതുപോലെ മാർക്ക് കറക്റ്റാക്കി വെച്ചതിന് ശേഷം ടൈമിംഗ് ചെയിൻ പുതിയത് കയറ്റിയിടാം. ഇതിൽ വന്നു കഴിഞ്ഞാൽ ഇവിടെ ഈ ബോൾട്ട് സ്പാർക്ക് പ്ലഗിൻ്റെ തൊട്ടിപ്പുറത്തുള്ള ഈ ഒരു ബോൾട്ട് ഉണ്ടാ, ഈ ഒരു ബോൾട്ട് ഞാൻ ഓൾറെഡി ലൂസാക്കി വെച്ചിട്ടുണ്ട്, അയച്ചെടുത്തിട്ടുണ്ട്. ജസ്റ്റ് കാണിച്ച് തരാം അതിൻ്റെ എത്ര ലെങ്ത്ത് വരുന്നുണ്ടെന്ന്, അപ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും കറക്റ്റ് ആ ബോൾട്ടിൻ്റെ ലെങ്ത്ത് കണ്ടാൽ മനസ്സിലാവും. ഇടാ ഇത്രയും വലിയ ലെങ്ത്തുള്ള ബോൾട്ടാണ് അതിൽ, ഇടാ അപ്പുറത്തെ ഒരു സൈഡിലേക്കാണ്, ഇവിടുന്ന് തുടങ്ങി അപ്പുറത്തെ ആ ഭാഗത്ത് കവറിന് കൂടിയായിട്ട് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോൾട്ട് നമുക്ക് ജസ്റ്റ് അയച്ചിട്ട് ലൂസാക്കി ഇവിടെ വെച്ചാൽ മതി, ഇനി അപ്പുറത്തെ ആ സൈഡിലത്തെ കവർ അയച്ചെടുക്കാം. ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ച്, ജസ്റ്റ് സ്ക്രൂ ഡ്രൈവർ വെച്ച് ഒന്ന് തുക്കിയാൽ മതി, അപ്പോൾ തന്നെ ഈ കവറിങ് കൊണ്ട് പോരും കണ്ടാ. ഒന്ന് വലിച്ചെടുത്താൽ മതി, ഓൾറെഡി നേരത്തെ അഴിച്ചിട്ട് ബോണ്ടിട്ട് കയറ്റി അതിൻ്റെ ഒരു പാടൊക്കെ കാണുന്നുണ്ടോ. അപ്പോൾ ഇതാണ് ടൈമിംഗ് ചെയിൻ അവസ്ഥ. ടൈമിംഗ് ചെയിൻ ഇപ്പോൾ ഓൾറെഡി ലൂസിലാണ് കിടക്കുന്നുണ്ട്, സംഭവം ലൂസാണ്. ഈ ഒരു ഭാഗത്ത് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ പറ്റുമോ, ലൂസാണ്, നല്ല ലൂസുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതായത് ഗിയർ വരുമ്പോൾ നമ്മൾ ഈ ഒരു ഗിയർ മാറ്റും, ഈ ഒരു ഗിയർ മാറ്റും. അതുപോലെ ഇവിടുത്തെ ഒരു റബ്ബറിൻ്റെ പോലത്തെ ഒരു ടെൻഷനർ പോലത്തെ ഒരു ഗിയർ ഉണ്ട്. അതുപോലെ ഈ ടെൻഷനർ താഴെ നിന്ന് വരുന്ന ഈ ബോൾട്ടിൽ വരുന്ന ഈ ബോൾട്ടിൻ്റെ ഇതിൽ സ്പ്രിംഗ് ലോഡായിട്ടുള്ളൊരു ടെൻഷനർ ഉണ്ട് കണ്ടാ. ഇതാണ് ഇങ്ങനെ പൊന്തും താത്തും ചെയ്യുന്നത് കണ്ടാ. അതാ കറക്റ്റ് ആ ഇതിൽ തിരിയുമ്പോൾ മനസ്സിലാവും കണ്ടാ, ഇതൊരു ടെൻഷനറാണത്. ഈ ഒരു ടെൻഷനർ അത് മാറ്റിക്കൊടുക്കണം. ടെൻഷനറിൻ്റെ ഈ ഒരു ഷാഫ്റ്റ് ഉണ്ടാവില്ല, അത് അതേപോലെ താഴത്തതിൻ്റെ സ്പ്രിങ്ങും അവർ വാഷറും ഉണ്ടാവും. അതുപോലെ ഈ മൂന്ന് ഗിയർ ഉണ്ടാവും. അപ്പോൾ നമ്മളെയും ബാക്കി അഴിക്കണം. പിന്നെ ഇവിടെ ഒരു ഗിയർ വരുന്നുണ്ട്, ഇവിടെ സെൻട്രൽ ചെയ്ത് ഈ ബോൾട്ട് അയച്ചു കഴിഞ്ഞാൽ വേറെ ഇവിടെ നടുക്കൊരു വേറൊരു ഗിയർ വരുന്നുണ്ട്, ആ ഒരു ഗിയറും കൂടി അയച്ചെടുക്കണം. ഈ ബോൾട്ട് അയച്ചെടുക്കാം. ടൈമിംഗ് കറക്റ്റാക്കി വെച്ചിട്ട് തന്നെ അയക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ടൈമിംഗ് കറക്റ്റാക്കി വെക്കണേന് ആദ്യം നമ്മൾ ഇതിൻ്റെ ടൂൾ എടുക്കുക. ക്രാങ്കിൻ്റെ പുള്ളി ഉണ്ടല്ലോ, ഫ്ലൈ വീല്, ഈ ഫ്ലൈ വീൽ പുള്ളി കറക്റ്റ് കയറ്റിയിട്ടതിന് ശേഷം കണ്ടാ, ഫ്ലൈ വീൽ പുള്ളി കറക്റ്റ് ആ ലോക്കിൽ കയറ്റി, ഇവിടെ ഈ ഭാഗത്താണ് ലോക്ക് വരുന്നത്, ആ ലോക്കിൽ കയറ്റിയിട്ടതിന് ശേഷം ഇവിടെ ടൈമിംഗ് മാർക്ക് വരുന്നുണ്ട്. ഈ ക്രാങ്ക് കേസ് ഉണ്ടാ, ഈ ക്രാങ്കിൻ്റെ കേസും പിന്നെ ഇവിടെ ഒരു ടീത്ത് ഉണ്ട്, ചെറിയ ഞാൻ കാണിച്ചു തരാം. ചെറിയൊരു വെട്ട് മാർക്കുണ്ട്, ചെറിയൊരു കട്ടിംഗ് ഉണ്ട് ഇവിടെ, ഈ ഒരു കട്ടിങ്. ഈ കട്ടിങ്ങിന് നേരെ ഞാൻ അവിടെ പുറമേ ഒരു വര വരച്ചിട്ടുണ്ട് കണ്ടാ, പുറമേ ഒരു വര വെച്ചിട്ടുണ്ട്. ആ വരക്ക് നേരെ ഈ ടൈമിങ്ങിൻ്റെ മാർക്ക് ഇതാ, ഈ ഫ്ലൈ വീലിലെ ടീ എന്നുള്ള മാർക്കിൻ്റെ ഒട്ടിപ്പുറത്തെ വര ഉണ്ടാ, ആ വര ഏകദേശം കറക്റ്റാക്കുക. ആ സമയത്ത് നമ്മൾ ക്രാങ്കിൻ്റെ ഈ ക്രാങ്ക് പുള്ളിയുടെ ലോക്ക് ഇങ്ങനെ കറക്റ്റ് സ്ട്രൈറ്റ് ഇങ്ങോട്ടേക്കാണ് വരിക, കറക്റ്റ് സ്ട്രൈറ്റ് ഈ ഒരു സൈഡിൽ ഈ ഭാഗത്തേക്ക് വരും. അപ്പോൾ ആ സമയത്ത് ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്ക്, ക്യാം ഷാഫ്റ്റിൻ്റെ മാർക്ക് എന്ന് പറയുന്നത് ഇവിടെ ഇവിടെ ഈ കേസിൽ, ഹെഡിൻ്റെ ഈ കേസിൽ ഇവിടെ ഒരു വെട്ടുണ്ട് കേട്ടാ. ഞാൻ സ്ക്രൂ ഡ്രൈവർ വെച്ചിട്ട് കാണിക്കുന്നത് ഇവിടെ ഒരു വെട്ടുണ്ട്, ചെറിയൊരു കട്ടിംഗ് ഉണ്ട്, വലിയൊരു കട്ടിങ്. ഈ ഒരു കട്ടിങ്ങിന് ശേഷം നേരെ ഈ ഒരു പുള്ളി, ഈ ഗിയറിലെ ഈ ഒരു മാർക്ക് ഉണ്ടാ, ഈ ഒരു ചെറിയൊരു പഞ്ച് മാർക്ക്, ഈ ഒരു പഞ്ച് മാർക്ക് ഇതിന് നേരെയാക്കുക. ഈ നേരെയാക്കി വെച്ചതിന് ശേഷം നമ്മൾ ചെയിൻ അയക്കുക. അതുപോലെ ഫ്ലൈ വീൽ ഇത് കറക്റ്റാക്കി വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഫ്ലൈ വീൽ അയച്ചെടുക്കുക. പുറത്ത് നല്ല മഴയുടെ സൗണ്ട് ഉണ്ട്. അതിന് ശേഷം ചെയിൻ അയക്കുക. ഞാൻ ഇവിടുത്തെ ടെൻഷനർ, ഇവിടുത്തെ ടെൻഷനർ ഓൾറെഡി അയച്ചെടുത്തിട്ടുണ്ടാ, ടെൻഷനറും അതിൻ്റെ സ്പ്രിങ്ങും ഓൾറെഡി അയച്ചെടുത്തിട്ടുണ്ട്. അതുപോലെ ഇവിടെ വരുന്ന ഒരു ഗിയർ, ഇവിടെ വരുന്ന ഒരു റബ്ബറിൻ്റെ ടൈപ്പ്, റബ്ബർ ടൈപ്പ് ഒരു ഗിയർ വരുന്നുണ്ട് കണ്ടാ, പ്ലാസ്റ്റിക് ടൈപ്പ് ഗിയറാണ്. ഈ ഒരു ഗിയർ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്കി ഇനിതാ ഇവിടുത്തെ ഈ സെൻട്രലിൽ ഇവിടെ ഒരു ഈ ചെയിൻ്റെ ഇടയിൽ ഉള്ളി ഉള്ളി കൂടെ ഒരു ഗിയർ വരുന്നുണ്ട്. ആ ഒരു ഗിയർ ഞാൻ അതിൻ്റെ ബോൾട്ട് ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. അതാ ഇതാണ് ആ ഇതിൻ്റെ ബോൾട്ട് വരുന്നത്, അതിൻ്റെ ബോൾട്ട് ഈ ഒരു ടൈപ്പാണ് വരുന്നത്. അപ്പോൾ ഈ ഒരു ബോൾട്ട് ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഈ ബോൾട്ടിൻ്റെ ത്രെഡ്, ഇത്രയും ത്രെഡ് ഭാഗം ഈ കേസിൽ കയറും, ബാക്കി ഭാഗം ആ ഗിയറിൽ, ബാക്കി വരുന്ന ഈ ഭാഗം ആ ഗിയറിലേക്ക് കയറി നിൽക്കും. അപ്പോൾ അതും ഞാൻ അയച്ചെടുത്തിട്ടുണ്ട്. ഇനി ഈ ക്യാംഷാഫ്റ്റിൻ്റെ ഈ ബോൾട്ടിൻ്റെ ഇതിൻ്റെ ലൂസ്, ക്യാംഷാഫ്റ്റിൻ്റെ ഈ ഗിയറിൻ്റെ ബോൾട്ട് ഞാൻ ഓൾറെഡി ലൂസാക്കിയിട്ടുണ്ട്. അതുപോലെ ഇത് ലോക്ക് ചെയ്ത് പിടിച്ചിട്ട് ലൂസാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷം ടൈമിംഗ് കറക്റ്റാക്കി വെച്ചതിന് ശേഷം നമുക്കിത് അയച്ചെടുക്കാം. ഈ ഗിയർ അയക്കാം, ഇവിടുത്തെ ഗിയർ അയക്കണം. അതുപോലെ ഈ ഒരു ഗിയർ, ഈ ചെയിൻ ഇതിൻ്റെ ഉള്ളിലൊരു ഗിയർ വരുന്നുണ്ട്. പിന്നെ വരുന്നത് ഈ ഒരു ഗിയറാണ്, ഈ ഒരു റബ്ബർ, ഈ ഒരു പ്ലാസ്റ്റിക് റബ്ബർ കേസ് ഉണ്ട് കണ്ടാ, ഒരു റബ്ബർ ഇതായിട്ടുള്ള സെൻട്രലിൽ റബ്ബർ ആയിട്ടുള്ള വലിയൊരു ഗിയർ ഉണ്ട്. ഈ ഒരു ഗിയർ എന്ന് പറഞ്ഞാൽ അപ്പുറത്തെ സൈഡ് ഗിയർ ബോക്സിൻ്റെ അപ്പുറത്തെ ഭാഗത്തു നിന്ന് അതിൻ്റെ ബോൾട്ട് വരുന്നുണ്ട്. അപ്പോൾ അത് നമ്മൾ തൽക്കാലം ഇത് മാറുന്നില്ല. അപ്പോൾ അത് ക്ലച്ച് കേസൊക്കെ മാറുന്ന സമയത്ത് അത് അവിടെ നിന്ന് അയക്കണം, കേസ് അയക്കണം. അതുപോലെ ക്ലച്ചിൻ്റെ ആ ഭാഗത്തു നിന്ന് അയക്കേണ്ടത്. ഈ ഒരു ഗിയർ മാറുന്നില്ല, പക്ഷേ കിറ്റിൽ വരുന്നുണ്ട് സാധനം, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഈ ഗിയറും ചെയിനും അയച്ചെടുത്തതിന് ശേഷം ബാക്കി കാണിച്ചിട്ടുണ്ട്. ടൈമിംഗ് ചെയിൻ ഇവിടുത്തെ ഈ ഭാഗം അയച്ചെടുത്ത് ക്യാം ഷാഫ്റ്റിൻ്റെ ഭാഗം അയച്ചിട്ട് കറക്റ്റ് മാർക്കിൽ വെച്ചിട്ട് അയച്ചിട്ടുണ്ട്. അതുപോലെ ക്രാങ്കും കറക്റ്റ് മാർക്കിൽ വെച്ചിട്ട് അയച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പുതിയ സാധനം അതാ, പുതിയ ഹീറോൻ്റെ സാധനമാണ്. ഇപ്പോൾ ഹീറോ ഹോണ്ട ഹീറോന് സൂട്ടാണ്. അപ്പോൾ ഇതിൻ്റെ പ്രൈസ് വരുന്നത് പറഞ്ഞാൽ ഇതാ
470 രൂപ. ഞാൻ ജസ്റ്റ് കറക്റ്റ് കാണിച്ചു തരാം. 470 രൂപയാണ് അതിൻ്റെ കറക്റ്റ് വരുന്നത്. 470 രൂപയാണ് ഹീറോ ഹോണ്ട പാഷൻ പ്ലസ്. ഇതിനൊക്കെ സൂട്ടാണ്. ഇതാണ് കുറേ 3-4 മോഡൽ വണ്ടികൾക്ക് സൂട്ടാണ് സാധനമാണ് ഇത്. കേട്ടാ, അപ്പോൾ ഇതിലെന്തൊക്കെയാണ് ഉള്ളതെന്ന് ഞാൻ തുറന്നിട്ട് ഞാൻ കാണിച്ചു തരാം. ഇതിൽ ഇത്രയും സാധനങ്ങളാണ് വരുന്നത്. കണ്ടാ, ഒരു ചെയിന്, പിന്നെ ഒരു വലിയ ഗിയർ. വലിയ ഗിയർ എന്ന് പറഞ്ഞാൽ നമ്മൾ നേരത്തെ ഇതിൽ വരുന്നത്, അവിടെ വരുന്നത്, ഈ ഒരു ഭാഗത്ത് വരുന്ന ഗിയർ. കണ്ടാ, അത് ഞാൻ പറഞ്ഞ അപ്പുറത്ത് ബോൾട്ട്, ആ ഒരു ഗിയർ മാറുന്നില്ല. അപ്പോൾ ഒരു ഒരു റബ്ബറിൻ്റെ ടൈപ്പുള്ള ഒരു ഗിയർ വരുന്നുണ്ട്. അതുകൂടാതെ പിന്നെ വരുന്നത് ക്യാംഷാഫ്റ്റിൻ്റെ ഗിയർ. ക്യാംഷാഫ്റ്റിൻ്റെ ഗിയർ വരുന്നുണ്ട്. കണ്ടാ, ക്യാംഷാഫ്റ്റിൻ്റെ ഗിയർ. അതുപോലെ നമ്മൾ അതിൻ്റെ അകത്തേക്ക് പോകുന്നൊരു ഗിയർ. അതായത് നേരത്തെ ഗിയറും ഇപ്പോഴത്തെ ഗിയറും തമ്മിൽ വ്യത്യാസമുണ്ട്. സൈഡൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. സൈഡിലൊക്കെ പൊളിഞ്ഞിട്ടുണ്ട്. ഇവിടെ നല്ല വരമ്പ് സൈഡ്. ആ കട്ടിങ് ഉണ്ട്, കട്ടിങ് ഉണ്ട്. ഇതിന് ആ കട്ടിങ് ഇല്ല, പഴയതിൻ്റെ ആ കട്ടിങ്ങൊക്കെ പോയിട്ടുണ്ട്. അതുപോലെ അതിൻ്റെ ഇടയിൽ വരുന്ന ഐഡ്ലർ ഗിയർ, ഒരു ഐഡ്ലർ ഗിയറും കൂടി ഉണ്ട്. ഇതും നേരത്തെ പഴയതിൻ്റെ നോക്കി, പഴയതിന് വലിയ വ്യത്യാസമൊന്നും വരുന്നില്ല. ഏകദേശം ചെറിയ ടീത്തൊക്കെ കണ്ടു. ഈ ഒരു ഗിയറാണ് മെയിനായിട്ട് പോയത്. ഈ ഒരു റബ്ബർ ടൈപ്പ് ഗിയറാണ് അതിൻ്റെ സൈഡൊക്കെ പോയത്. അപ്പോൾ ഗിയർ മൊത്തത്തിൽ നമുക്ക് മാറാം. ഇതിൻ്റെ പ്രൈസ് ഞാൻ നേരത്തെ കാണിച്ചതുപോലെ 470 രൂപയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് മൊത്തം ഒന്ന് എല്ലാം ഒന്ന് സെറ്റ് ചെയ്യാം. ഓൾറെഡി നേരത്തെ ക്യാംഷാഫ്റ്റിൻ്റെ മാർക്ക് കറക്റ്റാക്കി വെച്ചതിനെ കൊണ്ട് ഇത് കുഴപ്പമില്ല. ഇപ്പോൾ ക്രാങ്കിൻ്റെ മാർക്ക് ഓക്കെയാണ്, കറക്റ്റിലാണ് നിൽക്കുന്നത്. അപ്പോൾ നമുക്ക് ടൈമിംഗ് ചെയിൻ ഇട്ടതിന് ശേഷം മാർക്ക് കുറച്ചും കൂടി കറക്റ്റാക്കിയതിന് ശേഷം വാൾവിൻ്റെ ക്ലിയറൻസ്, വാൾ ക്ലിയറൻസ് കൂടുതലുണ്ടോയെന്ന് ചെക്ക് ചെയ്യാം. നേരത്തെ ഓൾറെഡി നോക്കിയപ്പോൾ കുഴപ്പമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഈ ഒരു ഗിയർ നമ്മൾ മാറുന്നില്ല. അത് കൂടാതെ ഇതിൻ്റെ ഇപ്പം വരുന്നത് പറഞ്ഞാൽ ടെൻഷനർ, ടെൻഷനറിൻ്റെ സ്പ്രിങ് വരുന്നുണ്ട്. ഞാൻ നേരത്തെ അതിൽ നിന്ന് അഴിച്ചെടുത്ത സ്പ്രിങ് ഇതാണ് കേട്ടാ. ഈ ഒരു സ്പ്രിങ് ഉണ്ട്. ഈ ഒരു സ്പ്രിങ് ഇതുപോലെ ഒരു പൈപ്പ് കണക്ട് ചെയ്ത് വെച്ചിട്ട് തന്നെയാണ് കവറിൽ വരുന്നത്, വളഞ്ഞു പോയിരിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു സ്പ്രിങ്ങും കൂടി വരുന്നുണ്ട്. ഹെഡിൻ്റെ കേസിൽ ഇവിടെ ഒരു ചെറിയൊരു വെട്ടുണ്ട്. ആ വെട്ടിന് നേരെ കറക്റ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഫ്ലൈവീലിൻ്റെ പുള്ളി ഞാൻ അഴിച്ചിട്ട് ഞാൻ കാണിച്ചു തരാം. കറക്റ്റ് ബാക്കി സാധനങ്ങളൊക്കെ മാറിയത്. ഇതാ ടെൻഷനർ, ടെൻഷനറിൻ്റെ സ്പ്രിങ് പഴയത് മാറിയിട്ടുണ്ട്. അടീൻ്റെ അതിൻ്റെ ബോൾട്ട് കയറ്റിയിട്ടുണ്ട്. അതുപോലെ ഇതാ ഈ ഗിയർ നമ്മൾ ഓൾറെഡി മാറിയിട്ടില്ല. അത് പഴയത്, അത് പഴയത് നിന്നിട്ടതാ, പുതിയത് മാറിയില്ല. അത് വലിയ കുഴപ്പമില്ല. അത് മാറണമെങ്കിൽ അപ്പുറത്ത് കേസ് അയക്കണം, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ. അതുപോലെ ഐഡ്ലർ ഗിയറാ ഇത് മാറിയിട്ടുണ്ട്. അതിൻ്റെ അകത്ത് വരുന്നൊരു ഗിയർ ഉണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞു, ഇതായി ഈ ബോൾട്ട് ഇട്ടിട്ട് ടൈറ്റ് ചെയ്യാം. ഈ ബോൾട്ടിൻ്റെ ഹോൾഡില്ലാന്ന് അത് വരുന്നത്. അത് ഇതാ ഈ ഒരു ടൈപ്പ് ഗിയറാണത്. അപ്പോൾ നമ്മൾ ഈ ചെയിന് കയറ്റുന്നതിൻ്റെ ഒപ്പം തന്നെ ഇത് അതിനുള്ളിൽ കൂടെ ഇങ്ങനെ കയറ്റി വിടണം. രണ്ടൊന്നിച്ച് കയറ്റി വിട്ടിട്ട് അത് ബോൾട്ടാക്കി വെച്ചിട്ടുണ്ട്. ബാക്കി അതുപോലെ ക്യാംഷാഫ്റ്റിൻ്റെ ഈ രണ്ട് ബോൾട്ട്, പുള്ളി ക്യാമ്പിൻ്റെ ഗിയർ വരുന്ന ആ ഗിയർ ടൈറ്റ് ചെയ്തിട്ടുണ്ട്. അതുപോലെ ബാക്കി ഇവിടെ വരുന്ന ഐഡ്ലർ ഗിയർ ടൈറ്റ് ചെയ്ത് കൊടുത്ത്, ബാക്കി ഇത് ജസ്റ്റ് കയറ്റിയിടാനുള്ളൂ. ഈ ഒരു ഷാഫ്റ്റിലേക്ക് കയറ്റിയിടാനുള്ളൂ. അത് ടെൻഷനറിൻ്റെ ഇതിൽ വരുന്ന, ലോഡിൽ വരുന്ന ടെൻഷനറിൻ്റെ ലോഡിൽ വരുന്ന ഒരു ഐഡ്ലർ ഗിയർ, ടെൻഷനർ ഗിയർ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. റബ്ബർ ടൈപ്പ് ഗിയറാണ് അതിന് വരുന്നത്. അതിപ്പോൾ ഇതിൻ്റെ അകത്ത് വരുന്ന റബ്ബർ ടൈപ്പാണ്. ബാക്കി ക്രാങ്കിൻ്റെ ഗിയർ, അതുപോലെ ക്യാമിൻ്റെ, ക്യാംഷാഫ്റ്റിൻ്റെ ഗിയർ, ഇവർ താഴെ വരുന്ന ഈ ഒരു ഐഡ്ലർ ഗിയർ പമ്പിൻ്റെ, ഓയിൽ പമ്പിൻ്റെ ഗിയറാണ്. ഈ മൂന്ന് ഗിയറുകളാണ് ടീത്ത് മെറ്റൽ ഗിയർ വരുന്നത്. അപ്പോൾ ഈ മൂന്നും കയറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ഭാഗം മൊത്തം ക്ലീൻ ചെയ്യണം. ഈ ഭാഗം മൊത്തം ക്ലീൻ ചെയ്യാം. അതുപോലെ ആൾട്ടർനേറ്ററിൻ്റെ ഈ കോയിൽ വരുന്ന ഭാഗത്തിൻ്റെ ബാക്ക് സൈഡും ഇവിടെ ഒരു ഓറിംഗ് വരുന്നുണ്ട്, വലിയൊരു ഓറിംഗ്. ഇപ്പോൾ ഓറിംഗ് ഉണ്ട്. ഈ ഒരു ഓറിംഗും ക്ലീൻ ചെയ്തിട്ടുണ്ട്. ഇത് പഴയ തന്നെയാണ് നമ്മളിട്ടത്, ബോണ്ടൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് വയർ, എർത്ത് വയർ, ഈ ഒരു എർത്ത് വയർ ഇവിടെ വരുന്നുണ്ട്. ഈ ഒരു ഭാഗത്ത് വരുന്നതാണ് എർത്ത് വയർ. അതുപോലെ വാൾവിൻ്റെ, വാൾവിൻ്റെ ഗ്യാപ്പ് നോക്കിയിട്ടുണ്ട്. വാൾവ് ഗ്യാപ്പ് വലിയ അടിയൊന്നുമില്ല, കുഴപ്പമില്ല. ക്യാംഷാഫ്റ്റ് പിസ്റ്റൺ ഇപ്പോൾ ബി ഡി സിയിലാണുള്ളത്. സോറി, പിസ്റ്റൺ ഇപ്പോൾ ടോപ്പിൽ ടി ഡി സിയിലാണുള്ളത്. അതുപോലെ എക്സോസ്റ്റിൻ്റെതും, എക്സോസ്റ്റിൻ്റെ വാൾവും വലിയ ഗ്യാപ്പ്, വലിയ കുഴപ്പമില്ല. ഉണ്ടെങ്കിലും ചെറിയൊരു ബ്ലേഡിൻ്റെ ഗ്യാപ്പ് അത്രയും വരാൻ പാടുള്ളൂ. അത്രയും വാൾവ് ക്ലിയറൻസ് കറക്റ്റ് ചെയ്യണം. ഇത് കുഴപ്പമില്ല. അപ്പോൾ നമുക്കിനി ഈ കേസ് കയറ്റി കൊടുക്കും. ആൾട്ടർനേറ്ററിന് ഈ കേസ് കയറ്റണം. അതുപോലെ ഇവിടുത്തെ ഒരു കവറുണ്ട്, ഇവിടുത്തെ ഒരു കവർ, ക്യാമിൻ്റെ ഗിയറിൻ്റെ ഈ ഒരു കവറും കൂടി കയറ്റിയിട്ട് ബാക്കി രണ്ട് വാൾവിൻ്റെ ക്യാപ്പും, വാൾവിൻ്റെ രണ്ട് ക്യാപ്പുണ്ട് കേട്ടോ. ഈ വാൾവിൻ്റെ രണ്ട് ക്യാപ്പും കൂടി കയറ്റി കൊടുക്കാം. ശേഷം നമുക്ക് വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. അപ്പോൾ നമ്മൾ ടൈമിംഗ് ചെയിനിൻ്റെ മെയിനായിട്ട്, ടൈമിംഗ് ചെയിൻ സൗണ്ടൊക്കെ വരാനുള്ള മെയിൻ കാരണം, ഒന്ന്, ഈ ചെയിനൊന്നും വലിയ കംപ്ലയിൻറ്റ് വന്നിട്ടുണ്ടാവില്ല. ചെയിനിന് വലിയ കംപ്ലയിൻറ്റ്, ചെയിൻ അത്ര വലിയ കംപ്ലയിൻറ്റ് വരാറില്ല. ഞാൻ ഇപ്പോൾ ഒന്ന് രണ്ട് ചെയിനും മാറ്റിയതിൽ ഇപ്പോൾ ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ ചെയിനിപ്പോൾ ലെങ്ത്തൊക്കെ കറക്റ്റാണ്. ഇതും ഇപ്പോൾ അതുപോലെ പുതിയ കയറ്റിയിട്ട് ചെയിനും വലിയ വ്യത്യാസമൊന്നും കാണിക്കുന്നില്ല. അതുപോലെ ക്യാമിൻ്റെ ഗിയർ, ക്യാംഷാഫ്റ്റിൻ്റെ ഗിയറും വലിയ കംപ്ലയിൻസ് ഒന്നും കാണിച്ചില്ല. ഗിയറൊക്കെ ഏകദേശം ഞാൻ രണ്ടും കൂടി വെച്ച് നോക്കി, വലിയ കംപ്ലയിൻസ് ഒന്നും കാണിച്ചു. അതിൻ്റെ ഇടയിൽ വരുന്ന ഈ ഒരു റബ്ബറിൻ്റെ വരുന്ന ടീത്തുള്ള ഒരു ഗിയർ ഉണ്ടല്ലോ, ഇതാണ് മെയിനായിട്ട് കംപ്ലയിൻ്റ്. ഇതാണ് തേഞ്ഞു പോകുന്നത്. ഇതിൻ്റെ കുറച്ചും കൂടി സൈഡിലേക്ക് ഇങ്ങനെ പൊങ്ങിയിരിക്കും, കുറച്ചും കൂടി നല്ല കയറിയിരിക്കാനുള്ള സെറ്റപ്പ് ഉണ്ട്. ഇതിപ്പോൾ ഏകദേശം മുട്ടി ആ ലെവൽ, ഏകദേശം ആ ലെവലിലാണ് ഉള്ളത്. കേട്ടോ, ഇതിന് ഇത് വരുമ്പോൾ ഈ ഒരു ഗ്യാപ്പ് ശരിക്കും എടുത്ത് കാണിക്കും. അതാണ് ചെയിൻ ഇങ്ങനെ അടിക്കുന്ന സൗണ്ട് വരുന്നത്. അതുപോലെ ടെൻഷനറിൻ്റെ സ്പ്രിങ്ങും കുറച്ചൊന്ന് വലിച്ച് ടെൻഷൻ കുറയും.
അതിന് ആ ഒരു ഇതിലാണ് മെയിനായിട്ട് വരുന്നത്. ബാക്കി ഗിയറുകൾ, ബാക്കി ചെറിയ രണ്ട് ടീത്തിലുള്ള ഈ ഗിയർ, അതായത് ഇതിനും വലിയ വ്യത്യാസമൊന്നും വന്നിട്ടില്ല. ഇത് ടെൻഷനറിൻ്റെ ആ സപ്പോർട്ടായിട്ടുള്ള ഇവിടെ വരുന്ന ഗിയറാണ് കണ്ട. അപ്പോൾ അതിനും വലിയ കംപ്ലയിൻറ്റ് വന്നിട്ടില്ല. അപ്പോൾ ഈ ഒരു ഗിയറാണ് മെയിനായിട്ട് വരുന്നത്. അപ്പോൾ അതിൻ്റെ മെയിൻ്റെ കംപ്ലയിൻ്റ് എന്ന് പറഞ്ഞാൽ, ഒന്ന് വണ്ടി ഗിയറിലൊക്കെ ഇട്ടിട്ട് സ്റ്റാർട്ട് ചെയ്യുക, ഗിയറിൽ തള്ളിയിട്ട് സ്റ്റാർട്ട് ചെയ്യുക, അതുപോലെ ഗിയറിലിട്ട് തള്ളി സ്റ്റാർട്ട് ചെയ്യുക, അതൊക്കെയാണ് മെയിൻ കാരണങ്ങൾ. ഇതെല്ലാം ഗിയറിട്ട് സ്റ്റാർട്ട് ചെയ്യൽ, അതുപോലെ ന്യൂട്രലൊക്കെ വണ്ടി ഇറക്കത്തിലൊക്കെ പോയി പിന്നെ വണ്ടി ഗിയറിൽ സ്റ്റാർട്ട് ചെയ്യാൻ ശ്രമിക്കുക, അങ്ങനെയൊക്കെ വരുമ്പോഴാണ് ചെയിൻ ഇങ്ങനെ വലിഞ്ഞു പോകുമ്പോൾ. അതുപോലെ ഈ ഒരു ഗിയർ തേയ്മാനം, നമ്മൾ ടൈമിംഗ് ചെയിനൊക്കെ മാറി കവറൊക്കെ ഇട്ട് അതിന് ശേഷം വണ്ടി ഒന്ന് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. സ്റ്റാർട്ട് ചെയ്യുമ്പോഴുള്ള സൗണ്ടും പഴയ സൗണ്ടും കണ്ടോ, വ്യത്യാസം കറക്റ്റ് മനസ്സിലാവും. ഇപ്പോൾ കിരികിരി എന്നുള്ള സൗണ്ട് കേൾക്കണത് ഈ ആൾട്ടർനേറ്ററിൻ്റെ ആ പുള്ളിയുടെ സൗണ്ട് കേട്ടോ. ആ ഒരു ഇത് നമ്മൾ ഈ കവറിട്ട് കഴിഞ്ഞാൽ, ഈ കവറിട്ട് കഴിഞ്ഞാൽ ആ ഒരു സൗണ്ട് കേൾക്കില്ല. അപ്പോൾ നേരത്തെ സൗണ്ടും ഇപ്പോഴത്തെ സൗണ്ടും തമ്മിൽ നല്ല വ്യത്യാസം കറക്റ്റായിട്ട് അറിയാൻ പറ്റും കേട്ടോ. ഒരു പുള്ളിയുടെ, ഈ ഒരു പുള്ളിയുടെ ഫ്ലൈ വീലിൻ്റെ ഒരു സൗണ്ട് ഉണ്ട്. ആ ഒരു സൗണ്ട് ഒഴികെ ബാക്കി ടൈമിംഗ് ചെയിൻ്റെ സൗണ്ട്, പഴയ സൗണ്ടും പുതിയ സൗണ്ടും തമ്മിൽ നല്ല വ്യത്യാസമുണ്ട്. അപ്പോൾ സംഭവം റെഡി ആക്കിയിട്ടുണ്ട്, ഓക്കെ ആയിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി കവറും കൂടി, ഈ സൈഡിലത്തെ കവറും കൂടി ഇട്ട് കഴിഞ്ഞാൽ ആ കിരി കിരി എന്നുള്ള സൗണ്ട് അത് കുറയും. അത് ഈ പുള്ളിയുടെ സൗണ്ടാണ്. ബാക്കി ചെയിൻ്റെ സൗണ്ട് ഓക്കെ ആയിട്ടുണ്ട്. ഓക്കെ.